ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ അസുഖമല്ലോ. നമ്മുടെ ഇപ്പം ഫോണ് ആരെങ്കിലും പോക്കറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും, അല്ലെങ്കിൽ എവിടെയും വെച്ച് മറന്നു പോകും, അതും അല്ലെങ്കിൽ നമ്മളോട് വീണു. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് മറ്റൊരാളെ കയ്യിൽ നമ്മളെ ഫോൺ എത്തിപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ മറ്റൊരാളെ ഫോണിൽ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്നെ പോലെ വേഗം നമ്മളെ തേടി പിടിച്ച് ഏടിയാണെന്ന് വെച്ചാൽ എത്തിച്ചിടല്ലേ ഫോൺ ചെയ്തിട്ട് നമ്മളൊരു ഫോൺ കിട്ടിയിരിക്കുന്നു പറയും. എന്നാലും മിക്കവാറും ആൾക്കാർ ഫോൺ ഇങ്ങനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവർ തിരിച്ച് തരികയാണ്. ആദ്യം എന്താ ചെയ്യുക? ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആക്കി. സ്വിച്ച് ഓഫ് ആക്കാൻ പവർ ബട്ടൺ ഞെക്കിയാൽ ഇപ്പം മിക്കവാറും ഫോണുകളിൽ നമ്മുടെ ഫോണിന് ഒരു ലോക്ക് ഉണ്ടെങ്കിലും ആ ലോക്ക് തുറക്കാണ്ട് തന്നെ പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കിയിട്ടുള്ളൂ. ഇങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ഫോണ് നമുക്കല്ലാണ്ട് വേറൊരാൾക്കും സ്വിച്ച് ഓഫ് ആക്കാൻ കഴിയാത്ത രീതിയിൽ ഫോണിനൊരു അടിപൊളി ലോക്ക് കൊടുക്കുക. അതിനുള്ളൊരു സംഭവം വീഡിയോ. അതുകൂടാണ്ട് നമുക്ക് ആപ്ലിക്കേഷൻസ്, അതുപോലെ ഫോട്ടോസ്, വീഡിയോസ് ഒക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ കഴിയുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലെ. ലോക്കിയോ എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് അവർ അവിടെ ഒരു ബോക്സ് കാണാം. അതിൽ ഒരു ടിക്ക് മാർക്ക് കൊടുത്തിട്ട് അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്താൽ നമുക്കിതിൽ ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത്, മലയാളം ഒന്നും അതിലില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ലോക്ക്, പാറ്റേൺ, പാസ്വേഡ്, പിന്നെ എന്തെങ്കിലും ഒന്നൊരു ലോക്ക്. ഞാനിപ്പോൾ പാറ്റേൺ ആണ് സെലക്ട് ചെയ്യുന്നത്. പാറ്റേൺ സെലക്ട് ചെയ്ത് ഇങ്ങനെ ഒരു പാറ്റേൺ ഞാനിവിടെ കൊടുത്ത് അത് ഒന്നുകൂടി കൊടുത്തിട്ട് കൺഫേം ചെയ്യാം. കൺഫേം ചെയ്താൽ ഇവിടെ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ നമ്മൾ ആൻസർ കൊടുക്കണം. ഒരു ആൻസർ അവിടെ കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുക, ഒരു ആൻസർ അവിടെ കൊടുക്കുന്നേ ഉള്ളൂ. ഡണ്ണ് കൊടുത്ത് അതിനുശേഷം ഗോ കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ലോക്ക് അവിടെ വർക്കായി. ഇനി നമ്മൾ ഇതൊന്ന് ലോക്ക് ചെയ്ത് നോക്കുക. പവർ ബട്ടൺ ഞെക്കിയിട്ട് ലോക്ക് ആക്കുന്ന നേരം ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരും. ഇത് നമ്മൾ തെറ്റായിട്ട് അടിച്ചാലൊന്നും വരികയില്ല. തെറ്റായിട്ട് അധികം പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ഓപ്ഷനും ഇല്ലാണ്ട് ഇങ്ങനെ കാണിക്കും. പിന്നെ ഇവിടെ എത്ര സെക്കൻഡിനുള്ളിൽ കഴിഞ്ഞാലാന്ന് രണ്ടാമത് നമുക്ക് ശ്രമിക്കാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ സെക്കൻഡ് കഴിയുന്നവരെ നമുക്കിതിൽ ഒന്നും ചെയ്യാനാകില്ല. സംഭവം തിരിഞ്ഞിക്കോ. അതായത് പവർ ബട്ടൺ നമ്മൾ ലോക്ക് ചെയ്യാൻ വേണ്ടി, ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടി പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് പ്രസ് ചെയ്യുമ്പോൾ പവർ ഓഫ് ചെയ്യാനുള്ള, സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷന് പകരം നമ്മൾ കൊടുത്ത ആ പാറ്റേൺ ലോക്കാണ് ഇവിടെ വരിക. അത് ശരിയായ രീതിയിൽ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്യാനാവും, അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ചെയ്യാനാകില്ല. ഇനി ഇതിലുള്ളത് പവർ ലോക്ക് നമ്മൾ സെറ്റ് ചെയ്ത് അഡ്വാൻസ്ഡ് സെക്യൂരിറ്റി, ഹൈഡ് മീഡിയ, ആപ്പ് ലോക്ക്, ഇങ്ങനെ കുറേ ഫീച്ചറുകളുണ്ട്. നമുക്ക് ആവശ്യമുള്ള പെർമിഷൻ കൊടുത്ത് ഓരോ ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാം. ഹൈഡ് മീഡിയ എന്നുള്ളത് കൂടെ നമ്മളെ ഫോട്ടോസ്, വീഡിയോസും ഒക്കെ ഇതിൽ ഹൈഡ് ചെയ്ത് വെക്കാം. അതിനെപ്പറ്റിയൊന്നും ഞാൻ ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. അത് ആവശ്യക്കാർ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. സിമ്പിൾ സ്റ്റെപ്പുകളാണ്. വീഡിയോൻ്റെ ലെങ്ത് കൂട്ടാൻ കഴിയില്ല. ഇപ്പം ഈ വീഡിയോ ഫോക്കസ് ചെയ്ത് ഈ സ്വിച്ച് ഓഫ് ചെയ്യുന്ന, ലോക്ക് ചെയ്യുന്ന മാത്രം, ആ ലോക്ക് മാത്രമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.